വെൽക്കം ടു ഹോം മേക്ക് ഓവർ എത്രാമത്തെയോ. അപ്പോൾ ഇതൊരു അൺബോക്സിംഗ് ആണ്. ഞാനൊരു കമ്പാർട്ട്മെന്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നവേഴ്സും അതുപോലെ ബെൽസും അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കമ്പാർട്ട്മെന്റ് പ്ലസ് ടേബിൾ ടോപ്പ് പോലത്തെ ഒരു സംഭവം. അപ്പോൾ അതിന്റെ ഡ്രസ്സിംഗ് മിററിന്റെ അടുത്താണ് വെച്ചത്. നല്ല രീതിയിൽ സ്പേഷ്യസ് ആണ്. നമ്മുടെ അത്യാവശ്യമുള്ള എല്ലാ അണ്ടർ ഗാർമെന്റ്സും ഇത് ഞാൻ എൻ്റെ റൂമിന് ചേരുന്ന രീതിയിലുള്ള എസ്തെറ്റിക്സ് നോക്കിയിട്ട് വാങ്ങിയതാണ്. ഈ കളർ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത്യാവശ്യം അഫോർഡബിൾ റേറ്റിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് മേക്ക് ഓവർ ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. അതിന്റെ മേലെ ഞാൻ എൻ്റെ ഒരു പഴയ ഫോട്ടോ ഫ്രെയിം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി എൻ്റെ റൂമിന്റെ കളർ കോമ്പിനേഷൻ ഇങ്ങനത്തെ ഒരു ഓഫ് വൈറ്റും പിങ്കും ഒക്കെ ചേർന്ന ഒരു പൂക്കി വൈബ്സിലാണ് ഓൾറെഡി. നമുക്ക് ഇനി മേക്ക് ഓവർ നോക്കിയാലോ. ഞാൻ ആദ്യം വെക്കുന്നത് ഒരു മണി പ്ലാന്റ് ആണ്. പ്ലാന്റ്സ് എനിക്ക് എന്നും എൻ്റെ വീക്ക്നെസ് ആണ്. ഈ വീട് മുഴുവൻ പ്ലാന്റ്സ് കൊണ്ട് നടക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഫസ്റ്റ് തന്നെ പ്ലാന്റ് വെച്ചു. അതിൻ്റെ നല്ലൊരു ക്യൂട്ട് ആയിട്ടുള്ള ഓൺലൈൻ ഞാൻ ഓർഡർ ചെയ്തൊരു പോട്ടാണ് അതിൽ ഓൾറെഡി വന്നിരിക്കുന്നത്. ഇത് ബ്ലൂടൂത്ത് സ്പീക്കർ. ഞാൻ എപ്പോഴും പാട്ട് കേൾക്കുന്ന ആളാണ്. സോ അത് നമുക്ക് ഇവിടെ തന്നെ വെക്കാം. പിന്നെ ആഡ് ചെയ്യുന്നത് ഒരു സെൻറ്റഡ് ക്യാൻഡിലാണ്. നല്ല അരോമയാണ് ഇതിന് വരുന്നത്. ഞാൻ ഓൾറെഡി ഒരു സ്മെൽ ഹോളിക് പേഴ്സൺ ആണ്. പിന്നെ നമ്മുടെ യൂഷ്വൽ പൂക്കി ക്ലിപ്സ്. അത് ഒരു റിച്വലാണ്. ഈ വീട് നിറയെ പൂക്കി ക്ലിപ്സും പ്ലാന്റ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഭയങ്കര സംഭവമൊന്നും അല്ലെങ്കിൽ പോലും ഇതാണ് അപ്പോൾ എൻ്റെ ചെറിയ രീതിയിലുള്ളൊരു മേക്ക് ഓവർ. എങ്ങനെയുണ്ട്? എസ്തെറ്റിക് അല്ലേ?